നമ്മൾ ലോക ഭൂപടം കണ്ടിട്ടുണ്ട്. അത് യൂറോ കേന്ദ്രിത ഭൂപടമെന്ന് ഞാൻ പറയും, യൂറോ സെൻട്രിക് മാപ്പ്. നമ്മൾ കണ്ടിട്ടുള്ള ഭൂപടത്തിൽ ഏറ്റവും പടിഞ്ഞാറേ അറ്റം എന്ന് വെച്ചാൽ മാപ്പിൽ നോക്കുമ്പോൾ ഇടത്തെ അറ്റം രണ്ട് അമേരിക്കകളും വലത്തെ അറ്റം ഏഷ്യയുമാണ്, ജപ്പാനുമാണ് സാധാരണ നമ്മൾ കാണുന്ന ഭൂപടത്തിൽ. ആ ഭൂപടത്തെ ഞാൻ ഒന്ന് കീറി, യൂറോപ്പിനും ആഫ്രിക്കയ്ക്കും പടിഞ്ഞാറ് വെച്ച മാപ്പ് കീറി അമേരിക്ക എടുത്ത് കിഴക്കേ അറ്റത്തോണ്ട് വെച്ച് ഒട്ടിച്ചു. ആ ഒട്ടിച്ചപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഏഷ്യയുടെ വടക്ക് കിഴക്കേ അറ്റത്ത് കിടക്കുന്ന സൈബീരിയയുടെ ഭാഗമായ വ്ളാഡിവസ്റ്റോക്കും വടക്കേ അമേരിക്കയുടെ വടക്ക് പടിഞ്ഞാറേ അറ്റത്ത് കിടക്കുന്ന അലാസ്കയും തൊട്ടുരുമ്പി നിൽക്കുകയാണ്. സ്കൂളിലൊക്കെ പഠിച്ചിട്ട് പ്രയോജനമില്ലാത്തത് ഇപ്പോഴും മനസ്സിൽ ഓർമ്മയുള്ളതുമായ ഒരു കാര്യമുണ്ട്, ബെറിങ് ഉണ്ടല്ലോ, സ്കൂളിൽ പഠിച്ചപ്പോൾ അങ്ങനൊരു സാധനം കേട്ടിട്ടുണ്ട്, പക്ഷേ പിന്നെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഓർത്തിട്ടില്ല. അത് ബെറിങ് കടലെടുക്കാണ്, അതൊരു കരയെടുക്കുവാണ്. അപ്പോൾ വ്ളാഡിവസ്റ്റോക്കിൽ നിന്നും അലാസ്കയിലേക്ക് കടക്കാം. നമ്മൾ പഠിച്ച ചരിത്രത്തിലും ഭൂമിശാസ്ത്രത്തിലും അമേരിക്ക ആദ്യമായി കണ്ടുപിടിച്ചത് യൂറോപ്യന്മാരാണ്, കൊളംബസാണ്. അതല്ലേ നമ്മുടെ പഠിത്തം, നമ്മുടെ സാമൂഹ്യ ശാസ്ത്രം 10-ാം ക്ലാസ്സിലുള്ള ബസ്സിൽ നമ്മൾ പഠിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു, കൊളംബസാണ് കണ്ടുപിടിച്ചത്. പക്ഷേ കൊളംബസിന് മുമ്പ് അവിടെ മനുഷ്യരുണ്ടായിരുന്നല്ലോ, അവർക്ക് സംസ്കാരം ഉണ്ടായിരുന്നു, നമ്മൾ പഠിച്ചിട്ടില്ലേ. ഇൻക മായ ടോൾട്ടക് അസ്ടക് എന്നൊക്കെ പറയുന്ന റെഡ് ഇന്ത്യൻ കൾച്ചർ എന്ന് പറയുന്ന അമേരിന്ത്യൻ എന്ന് പറയുന്ന ജനങ്ങളുടെ സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന സംസ്കാരമുണ്ടായിരുന്നു. അവർക്ക് സൂര്യക്ഷേത്രമുണ്ടായിരുന്നു, സൂര്യ ആരാധന ഉണ്ടായിരുന്നൊക്കെ എവിടെയെങ്കിലും. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ ബിരുദ ക്ലാസ്സുകളിലോ അത് പഠിക്കുന്നില്ല എന്നാണ് എൻ്റെ തോന്നൽ, എൻ്റെ അറിവ് അങ്ങനെയാണ്. ഡിഗ്രി ക്ലാസ്സിൽ അത് പഠിക്കാനില്ലല്ലോ. പണ്ട് ഞങ്ങൾ പ്രീ ഡിഗ്രിക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയും പഠിച്ചു, റസാക്കൊക്കെ അത് പഠിച്ചിട്ടുണ്ടാവും. ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് പ്രീ ഡിഗ്രിക്ക്. അതിൽ വേൾഡ് ഹിസ്റ്ററിയിൽ മൊത്തം വരുമ്പോൾ ഇതൊക്കെ പഠിക്കണം, ലോകചരിത്രത്തിൽ ഇത് മുഴുവൻ അന്ന് പഠിച്ചിരുന്നത്. അതിൻ്റെ ഒരു ഓർമ്മ വെച്ചാൽ ഞാനീ നിൽക്കുന്നത്. പണ്ടേ ആൾക്കാർ അന്ന് കുടിച്ച പഴങ്കഞ്ഞിയുടെ ബലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് ഹിഡുമ്പന്മാരായ കാരണവന്മാർ പറയുന്നത് പോലെയാണ്. ഞാൻ അന്നത്തെ പ്രീ ഡിഗ്രി പഠിച്ചതാണ് എൻ്റെ ചരിത്ര ധാരണകളെ ചരിത്രധാരണയല്ല ഈ ലോക ഭൂപടത്തെ സംബന്ധിച്ച ധാരണ ഉറയ്ക്കാൻ കാരണം. അന്ന് പഠനവും മാപ്പും ഒരുമിച്ചാണ്. ഇപ്പോൾ മാപ്പ് മാത്രമായിട്ട് പ്രത്യേകം പഠിപ്പിക്കും, ചരിത്രം വേറെ വഴിക്ക് പോകും. അതിൻ്റെ ഒരു പ്രയാസം ഇപ്പോൾ ഉണ്ട്. ഇത് പരസ്പരം ബന്ധിപ്പിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിൽ കോർത്ത് ഇണക്കി അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അമേരിക്ക കൊളംബസ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് അവിടെ മനുഷ്യജീവിതം ഉണ്ടായത്, ആ മനുഷ്യരെവിടെ നിന്നെത്തി, എങ്ങനെയാണ് എത്തിയത്, അതാണ് എൻ്റെ പ്രഭാഷണത്തിൻ്റെ 1-ാം ഭാഗത്തിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ജന്തുശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം കിട്ടിയ സ്വിറ്റ്സർലൻഡുകാരനായ ആരാ, നിങ്ങൾ ഓർക്കില്ല, ഈ ദീർഘകാലം അധ്യാപകനായതുകൊണ്ട് ചോദ്യം ചോദിക്കുന്നൊരു ദുശ്ശീലമുണ്ട്, ഉത്തരം പ്രതീക്ഷിച്ചിട്ടല്ല. സ്വാൻതേ പാബോ, SWANTEPABO, സ്വാൻതേ പാബോ, അദ്ദേഹത്തിനാണ് നൊബേൽ സമ്മാനം കിട്ടിയത്. ജീവശാസ്ത്രത്തിനും ആരോഗ്യശാസ്ത്രത്തിനും മെഡിസിനും കൂടി ഒരുമിച്ചാണ്. ഏതാണ്ട് 20 കൊല്ലക്കാലത്തെ ഗവേഷണത്തിൻ്റെ ശേഷമാണ് അദ്ദേഹം അത് കണ്ടെത്തുന്നത്, അദ്ദേഹത്തിന് നൊബേൽ കിട്ടുന്നത്. 20-22 വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവിനും കിട്ടിയിരുന്നു നൊബേൽ, അതും ജന്തുശാസ്ത്രത്തിൽ തന്നെ. അപ്പോൾ ജന്തുശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ഒരേ വിഷയത്തിൽ അച്ഛനും മോനും നൊബേൽ കിട്ടുന്ന ഒരു അപൂർവ സിദ്ധിയും കൂടെ ഇക്കാര്യത്തിൽ ഇവർക്ക് അവകാശപ്പെടാം. അദ്ദേഹം ചെറിയൊരു മോഷണം നടത്തിയിട്ടാണ് കാര്യം ഒപ്പിച്ചത്, പലയിടത്തും നടന്നു നോക്കി, കൊടുക്കൂല, ചോദിച്ചാൽ കൊടുക്കൂല. അദ്ദേഹത്തിന് ഇത് കൂടിയേ തീരൂ, ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ സാധനം കൂടിയേ തീരുള്ളൂ, കൊടുക്കൂല. അതുകൊണ്ട് എന്ത് ചെയ്തു, മോഷ്ടിച്ചു, കൈക്കൂലി കൊടുത്താൽ മോഷ്ടിച്ചത്. നിങ്ങൾ ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പിന്നെ ഒരു പൊൻകുരിശുതോമയുടെ കഥ കേട്ടിട്ടുണ്ടാവും. പൊൻകുരിശുതോമ ആരാ, ഈ തോമ മഹാപട്ടണിക്കാരൻ, ഒരു നിവൃത്തിയില്ല, 7 ബൊമ്മക്കൾ ഇങ്ങനെ പുര നിറഞ്ഞു നിൽക്കുകയാണ്. അവരെ കല്യാണം കഴിച്ച് അയപ്പിക്കണം, നിത്യപട്ടിണി മാറ്റുകയും വേണം. അപ്പോൾ നോക്കിയപ്പോൾ പള്ളിയിലൊരു പൊൻകുരിശിരിപ്പുണ്ട്. അപ്പോൾ ഇയാൾ ജയിലിൽ കിടക്കുക, ലോക്കപ്പിൽ കിടക്കുക, വേറെ ഏതൊരു മോഷണക്കേസിൽ പിടിച്ച ഇയാളെ ലോക്കപ്പിൽ കൊണ്ടിട്ടിരിക്കുക. അന്ന് ലോക്കപ്പിൽ പിന്നെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന പോലീസുകാരനെ സ്വാധീനിച്ച് വെളിയിൽ ചാടി.
സബ് ഇൻസ്പെക്ടർ വരുന്നതിന് മുമ്പ് ഇയാൾ അകത്ത് കയറുകയും ചെയ്തു. മോഷ്ടിച്ചത് പൊൻകുരിശ്, വിറ്റ് കാശൊക്കെ എടുത്തു. അവസാനം പള്ളിയിലെ അച്ഛൻ്റെ വക ഒരു ചോദ്യം, എന്നാലും എൻ്റെ തോമ നീ കുരിശെടുത്തല്ലോ, എന്തിനാ കർത്താവിൻ്റെ കുരിശ് തന്നെ എടുത്തത്? അപ്പോൾ തോമ പറഞ്ഞു, കർത്താവ് മരക്കുരിശിലല്ലേ അച്ചോ കിടന്ന് പിടഞ്ഞ് മരിച്ചത്, പിന്നെ അങ്ങേർക്ക് എന്തിനാ പൊൻകുരിശ്, അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഉദ്ദേശത്തിന് ഒരു ചെയ്തതിനൊരു സാധൂകരണമുണ്ട്. അതുപോലെയാണ് സ്വാന്തേ പാവ് മോഷണം നടത്തിയത്. ഈജിപ്തിലെ പിരമിഡിനകത്തിരിക്കുന്ന മമ്മിയുടെ കൈറ്റി തോൾ പലകയിലെ ഒരു എല്ലിൻ്റെ കഷ്ണം തോണ്ടി മൂപ്പിൽ ചൂണ്ടി തോണ്ടി എന്ന് പറഞ്ഞാൽ ചൂണ്ടി എന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലായി, അദ്ദേഹം മോഷ്ടിച്ചു അവിടുത്തെ ഒരാളിൻ്റെ സഹായത്തോടു കൂടി. മറ്റൊന്ന് ബെർലിനിലെ നിയാണ്ടർത്താൽ മ്യൂസിയത്തിൽ നിന്ന് നിയാണ്ടർത്താൽ മനുഷ്യൻ്റെ അസ്ഥിയിലെ ഒരു ശകലം മോഷ്ടിച്ചു. ഇതൊന്നും കൊടുക്കില്ല, വെളിയിൽ കൊടുക്കില്ല, കാരണം അതി സുരക്ഷാ മേഖലയാണിത് വച്ചിരിക്കുന്നത്. മൂന്നാമത്തത് സൈബീരിയയിലെ ദിനോസാവ എന്ന് പറയുന്ന ഒരു ഗുഹയിൽ നിന്ന് ഒരു 14 വയസ്സുകാരിയാണ് ഒരു പെൺകുട്ടി എന്ന് പറയുന്നു, ആ പെൺകുട്ടിയുടെ കൈവിരലിലെ ഒരു അസ്ഥി കഷ്ണവും ചൂണ്ടി. ഇത് മൂന്നും പഠനവിധേയമാക്കിയപ്പോൾ എങ്ങനെയാണ് നിയാണ്ടർത്താൽ മനുഷ്യൻ അന്ത്യം വന്നത്, അന്യം നിന്നുപോയത്, എങ്ങനെയാണ് ഈ ദിനോസോവൻ ഫോസിലുകൾ അല്ലെങ്കിൽ അതിൽ ജീവിച്ചിരുന്ന നിയാണ്ടർത്താലിൻ്റെയോ ഹോമോസാപ്പിയൻ്റെയോ, ഹോമോസിബിലിസ് എന്ന് പറഞ്ഞ ഹോമോസാപ്പിയൻ്റെയോ ഡി എൻ എ ഇല്ലാത്ത മറ്റൊരു ഡി എൻ എ കണ്ടെത്തി. ആ ഡി എൻ എ കണ്ടെത്തിയത് നമ്മുടെ ഹിമാലയത്തിൻ്റെ അപ്പുറത്തുള്ള അഫ്ഗാനിസ്ഥാൻ്റെയൊക്കെ ബോർഡറിൽ വരുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. അതനുസരിച്ച് നോക്കുമ്പോൾ ഉയർന്ന പ്രദേശങ്ങളിൽ ഓക്സിജൻ കണ്ടൻറ്റ്, ജീവവായു കുറവായ സ്ഥലങ്ങളിൽ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്നൊരു പ്രത്യേക ജനുസായത്, അതിൻ്റെ അംശമാണ് ദിനോസോവയിൽ കണ്ടത്. അപ്പോൾ നിയാണ്ടർത്താലുമല്ല ഹോമിയോസാപ്പിയനുമല്ല, അതാ കണ്ടു. ഇത് വച്ചിട്ട് അദ്ദേഹം നടത്തിയ നിരീക്ഷണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഡി എൻ എ പഠനം, ഡി എൻ എയുടെ ന്യൂക്ലിയസിൽ പഠനം നടത്താൻ എളുപ്പമാണ്, അതിൻ്റെ പെരിഫറി എന്ന് പറയുന്ന പ്രാന്തദേശത്തുള്ളത് കണ്ടെത്താൻ വലിയ പാടാണ്, വളരെ കുറച്ചേ അവിടെ ഉണ്ടാവുള്ളൂ, പക്ഷേ വളരെ പാടുപെടും. അതിലേക്കാണ് 10-20 കൊല്ലം എടുത്തത്, നോക്കി നോക്കിയിരുന്ന് അവസാനം കണ്ടെത്തി. അങ്ങനെ കണ്ടെത്തിയതിൻ്റെ ഫലമായിട്ടാണ് ചിമ്പാൻസിയും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസത്തിൽ 1% വ്യത്യാസങ്ങളുള്ളൂ ചിമ്പാൻസിയും മനുഷ്യനും തമ്മിൽ, 99% സാമ്യമാണ്. ഈ 1% മാത്രമേ ഉള്ളൂ വ്യത്യാസം, പക്ഷേ 99% സാമ്യമുള്ള ചിമ്പാൻസിക്ക് സംസാരിക്കാൻ കഴിയില്ല, മനുഷ്യൻ മാത്രം സംസാരിക്കും. അതാണ് നമ്മൾ ഈ അടി വാങ്ങിക്കുന്നത്, സംസാരിക്കുന്നതാണല്ലോ, മറ്റൊരു കുറച്ചിട്ട് ഓടിപ്പോവുകയുള്ളൂ. നിങ്ങൾ ലോകത്ത് ഏത് ജീവിയും ഏത് ഭൂഖണ്ഡത്തിലായിരുന്നാലും ഒരേ സ്ഥലത്തിൽ ആ ശബ്ദം പുറപ്പെടുവിക്കുന്ന, കാക്ക എവിടെ ആയിരുന്നാലും കാക്ക കാക്ക തന്നെയാണ്. സിംഹം അലറുന്നതോ കടുവ ഗർജിക്കുന്നതോ അല്ലെങ്കിൽ നായ ഓരിയിടുന്നതോ കുറുനരി ഓരിയിടുന്നതോ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, ഞാൻ കേട്ടിട്ടുണ്ട്, കാരണം കുറുനരിയുടെ നാട്ടിനാണ് ഞാൻ വരുന്നത്. ഇതൊക്കെ ഒരേ ശബ്ദമല്ല, മനുഷ്യനോ, മനുഷ്യന് വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താ 1%? അത് ഫോക്സ് P2 എന്ന് പറയുന്നൊരു ജീനാണ്, ഫോക്സ് P2, FOXP2, ആ ജീനാണ് ഈ വ്യത്യാസം വരുത്തുന്നത്. ആ വ്യത്യാസമാണ് മനുഷ്യനെ സംസാരിക്കാൻ പ്രാപ്തനാക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഭാഷയുണ്ടാകുന്നത്. ആ ഭാഷയെന്ന് പറയുന്നത് എന്താ ഭാഷ, നിങ്ങൾ പറയും, ആശയവിനിമയത്തിനുള്ള ഉപകരണമാകുന്നു അല്ലേ, മീൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്നല്ലേ പറയുന്നത് അല്ലേ, ആശയവിതരണത്തിനുള്ള അല്ലെങ്കിൽ ആശയ വിനിമയം. ഞാൻ പറയും അല്ല, അതൊരു ഒരു ചെറിയ ഘടകം മാത്രമാണ്, വിജ്ഞാന സംഭരണിയാണ് ഭാഷ, വിജ്ഞാന സംഭരണിയാണ് ഭാഷ. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വിജ്ഞാനം ഏതെങ്കിലും ഭാഷയിലേ ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂ. ഐൻസ്റ്റീൻ തൻ്റെ സിദ്ധാന്തം കണ്ടുപിടിച്ചത് ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കാം, ജർമ്മനാണ് അദ്ദേഹം. മാർക്സോ ലോകത്തെ മുഴുവൻ പിടിച്ചു കുലിക്കുക ഒരു ദർശനമാണ് മാർക്സിസം എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ഒരു സാധനം, അത് ഏത് ഭാഷയിലാണ് അദ്ദേഹം എഴുതിയത്? ജർമ്മൻ ഭാഷയിൽ. അപ്പോൾ ആ വിജ്ഞാനം അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചത് ജർമ്മൻ ഭാഷയിലാണ്. അപ്പോൾ ഭാഷ എന്ന് പറയുന്നത് വിജ്ഞാനം സംഭരിച്ചു വയ്ക്കാനുള്ള ഒരു സംഭരണിയാണ്, പത്തായമാണ്. ആ പത്തായം വികസിപ്പിച്ചെങ്കിലേ ഒരു സമൂഹം ജ്ഞാനസമൂഹമാകും. നോളജ് സൊസൈറ്റി എന്ന് പറഞ്ഞ് ഇവിടെ കുറേ മാന്തിക്കൊണ്ട് നടപ്പുണ്ടല്ലോ കുറേ പേര്, അവരെന്ത്, ഇപ്പോൾ സോറി ഫോർ സെയിങ് സോ, നിങ്ങളെ നിങ്ങളുടെ ഗവേഷണം ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷ് ഭാഷയിൽ. അതുകൊണ്ട് മലയാളത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? മലയാള ഭാഷയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങളിതെപ്പോഴെങ്കിലും മലയാളത്തിലേക്ക് മാറ്റുമോ, മൊഴിമാറ്റം നടത്തുമോ? വലിയ പ്രയാസമാണ്.
അപ്പോൾ അതുകൊണ്ട് സമ്പന്നമാകുന്ന ഏത് ഭാഷയാണ്? ഇംഗ്ലീഷ് ഭാഷയാണ്. വെള്ളിമൂങ്ങയും ഇരുതലമൂലിയും തനി മലയാളികളാണ്. അവരെക്കുറിച്ചുള്ള ഗവേഷണം നമ്മൾ ഏത് ഭാഷയിലാണ് നടത്തുന്നത്? ഇംഗ്ലീഷ് ഭാഷയിൽ. അപ്പോൾ ഇരുതലമൂലിയെക്കുറിച്ചും നമ്മളൊക്കെ അതാണ്, ഇരുതലമൂലിയെക്കുറിച്ചും വെള്ളിമൂങ്ങയെക്കുറിച്ചും ഗവേഷണം മലയാളത്തിൽ നടത്തിയാൽ മലയാള ഭാഷ സമ്പന്നമാവും. ആ സമ്പന്നമാക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നതാണ് ഫോക്സ് പി ടു, FOXP2 എന്ന് പറയുന്ന ആ ജീൻ. ആ ജീനാണ് ഹോമോസാപ്പിയനെ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ പ്രാപ്തനാക്കിയത്. സാന്തേപ്പാവ് പറയുന്നത് രണ്ട് ഘടകങ്ങളാണ് മനുഷ്യനെയും നിയാണ്ടർത്താലെയും, ഹോമോസാപ്പിയനെയും നിയാണ്ടർത്താലിനെയും കൂടി വ്യത്യസ്തപ്പെടുന്നത്. നിയാണ്ടർത്താലിൻ്റെ അവസാന കാലം എന്ന് പറയുന്നത് ഏതാണ്ട് 40,000 വർഷം മുമ്പാണ്. ഹോമോസാപ്പിയൻ്റെ തുടക്കം ഏതാണ്ട് 70,000 വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു ഇൻട്രിം പീരീഡ് ഉണ്ട്. എന്തുകൊണ്ട് നിയാണ്ടർത്താൽ അപ്രത്യക്ഷമായി, ഒന്നും ഒന്നും അവശേഷിപ്പിക്കാതെ തകർന്നുപോയി? അതിനദ്ദേഹം കാരണം പറയുന്ന രണ്ടാണ്. ഈ അതായത് പിന്നെ ഡി എൻ എ പഠനത്തിലൂടെ കണ്ടെത്തിയതാണ്. എന്താ കാര്യം? ഒന്ന്, അവർ കൺസാങ്ക്യുനസ് മാരേജ് ആണ്, സ്വവർഗ വിവാഹക്രിയയാണ്. സ്വന്തം സമൂഹത്തിൽ നിന്ന് തന്നെ വിവാഹം നടത്തിയതുകൊണ്ട് കാലാന്തരത്തിൽ രോഗങ്ങളും മറ്റു കാര്യങ്ങളും, അതിൽ ഉൽപ്പാദനശേഷി പ്രത്യുൽപാദനശേഷി ഇല്ലാതെ ആ വംശം തകർന്നുപോയി. അത് ഈ കൺസാങ്ക്യുനസ് മാരേജ് നടത്തുന്ന എല്ലാ ട്രൈബുകൾക്കും ഇത് ബാധകമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിയാണ്ടർത്താൽ മനുഷ്യൻ സഞ്ചരിക്കാൻ വിമുഖനായിരുന്നു. സഞ്ചാരം മനുഷ്യൻ്റെ ബുദ്ധിവികാസത്തിന് സഹായിക്കും. ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, വായനയും മനുഷ്യൻ്റെ ബുദ്ധി വികസിപ്പിക്കാൻ സഹായിക്കും. തലച്ചോറല്ല വികസിക്കുന്നത്, വിനയോ, തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ബോധമാണ് വികസിക്കുന്നത്. അതിങ്ങനെ വികസിക്കുന്ന രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, ഈ സ്വന്തം ഗോത്രത്തിൽ നിന്ന് വെളിയിൽ നിന്നുള്ള പിന്നെ വിവാഹവും, രണ്ടാമത്തത് സഞ്ചാരവും. ഈ സഞ്ചാരമാണ് നമ്മുടെയൊക്കെ സൃഷ്ടിക്ക് അടിസ്ഥാനം. ഹോമോസാപ്പിയൻ എന്ന് പറയുന്ന 70,000 വർഷം മുമ്പ് ജന്മമെടുത്ത ആഫ്രിക്കയുടെ വടക്ക് പടിഞ്ഞാറേ അറ്റത്ത്, ഇങ്ങനെ നോക്കുക, വടക്ക് പടിഞ്ഞാറേ അറ്റത്ത് മൊറോക്കോ എന്ന രാഷ്ട്രത്തിൻ്റെ തലസ്ഥാനമായ സാഫയിൽ നിന്ന് 50 കിലോമീറ്റർ തെക്ക് ജബൽ അൽ ജബൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് 70,000 വർഷം പഴക്കമുള്ള ഒരു DNA കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഫോസിൽ നിന്ന് DNA കണ്ടെത്തുന്നത്. അവിടെ നിന്ന് ആരംഭിച്ച പ്രയാണമാണ് ലോകം മുഴുവൻ ആധുനിക മനുഷ്യൻ്റെ വിന്യാസത്തിന് കാരണം. ആധുനിക മനുഷ്യനെന്ന് ഞാനിവിടെ പറയുന്നത് ഹോമോസാപ്പിയൻ. ഹോമോസാപ്പിയൻ്റെ അർത്ഥം എന്താ? വൈസ് മാൻ എന്നാണ് അല്ലേ. ഇംഗ്ലീഷ് നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. ബുദ്ധിയുള്ള, എങ്ങനെ ഈ ബുദ്ധി ഉണ്ടാവണം? നേരത്തെ പറഞ്ഞു ഞാൻ, ബുദ്ധി ഉണ്ടാവണമെങ്കിൽ സഞ്ചരിക്കണം, സഞ്ചാരത്തിലൂടെ ഉണ്ടാവണം. പക്ഷേ വേറൊരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്, അതെന്താ? മനുഷ്യനും ജന്തുക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താ? നിങ്ങളിപ്പോൾ പറയും, സംസാരിക്കുന്ന കാര്യം പറയും, ഞാൻ ഇപ്പോൾ പുറത്തോട്ട് പറഞ്ഞോണ്ട്. സംസാരിക്കും, അത് കാര്യം. മനുഷ്യനും ജന്തുക്കളല്ല പ്രധാനം, അത് പ്രധാനം തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനമുള്ള മറ്റൊന്നുണ്ട്, ടൂൾസ്. മാൻ മേക്സ് ഹിംസെൽഫ്, മാൻ ഈസ് എ ടൂൾ മേക്കിംഗ് ആനിമൽ. മനുഷ്യൻ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന ജീവിയാണ്. ആ ഉപകരണങ്ങൾ ഉണ്ടാക്കി അതുവച്ച് ഉൽപ്പാദനം നടത്തി ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കി ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ടൂൾസിൻ്റെ, ഉപകരണങ്ങളുടെ നിർമ്മാണം ബുദ്ധിയുടെ വികാസത്തിന് കാരണമായി, ബുദ്ധിയുടെ വികാസം ഉപകരണങ്ങളുടെ നവീകരണത്തിന് ഹേതുവായി, അങ്ങനെ നവീകരിച്ച ഉപകരണം ബുദ്ധിയുടെ വികാസത്തിന് ഹേതുവായി, ബുദ്ധിയുടെ വികാസം വീണ്ടും ഉപകരണത്തിൻ്റെ നവീകരണത്തിന് ഹേതുവായി. അപ്പോൾ ബുദ്ധിയുടെ വികാസവും ഉപകരണങ്ങളുടെ നവീകരണവും പരസ്പര പൂരകമായി, ഇൻസെപ്പറബിളായി സഞ്ചരിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്ന ഒരു ഉപകരണമുണ്ട്, വിശ്വസനീയമായ കള്ളം പറയാൻ പറ്റുന്ന സാധനം. അതിൻ്റെ പേര് മൊബൈൽ ഫോൺ എന്നാണ് അല്ലേ. വിശ്വസനീയമായ കള്ളം പറയാം. എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് ഒരുത്തം വിളിച്ചു, ഞാൻ ഒരു യോഗത്തിലാണ്, അകത്ത് അവൻ്റെ ശബ്ദം, ഞാൻ അകത്ത് കിടന്നുകൊണ്ട് പറയാം, അപ്പോൾ ശബ്ദം കേൾക്കാം. അപ്പോൾ പറഞ്ഞു, സാറിൻ്റെ ഒരു യോഗം, ഞാൻ മുറ്റത്തൊട്ട് സാർ. ഈ സാധനം കേരളത്തിൽ എത്തിയിട്ട് എത്ര കൊല്ലം വരും? 80s നിങ്ങളൊക്കെ ഒന്ന് ജനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. 80s ഞാൻ കോളേജ് അധ്യാപനായിരിക്കും, ഈ സാധനം ഇല്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വരും. അന്നും ആൻറ്റി ഇരിക്കുന്നത് നിങ്ങളൊരു ആൻറ്റിനെയൊക്കെ ഉള്ളൊരു സമിന്യ മിന്നി ഇരിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പോഴുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ സംവിധാനത്തിലൂടെ എവിടെ വേണമെങ്കിലും നമുക്ക് സന്ദേശങ്ങളയക്കാം. വേണ്ടാതീനങ്ങൾ മുഴുവൻ ഒപ്പിക്കുന്ന ഇത് വെച്ചിട്ടാണ് നമ്മുടെ സമയം മുഴുവൻ പാഴാക്കുന്നത്.
പഴക്കമെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ വാക്കിൻ്റെ അർത്ഥത്തിലാണ്, നിങ്ങളുടെ അർത്ഥത്തിലല്ല. ഒരുപാട് സമയം നമ്മൾ വിനിയോഗിക്കുന്ന ഈ സാധനത്തിന്മേലാണ് അല്ലേ ഈ ഉപകരണം എത്രാമത്തെ തലമുറയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഞാൻ എൻ്റെ കൊച്ചുമോൾക്ക് 3 വയസ്സുണ്ട്. കൊച്ചുമോളെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളുടെ മോക്ക്, 3 വയസ്സുണ്ട്. 3 വയസ്സിൽ എനിക്കൊരു പോത്തിൻ്റെ പുറത്ത് പോയി നിൽക്കാൻ കഴിയും. ഒരു വടിയും വെച്ചുകൊണ്ട് പോത്തിന് തെളിക്കാൻ എനിക്ക് കഴിയും. ഈ ഉപകരണം കണ്ടാൽ എനിക്ക് പേടിയാണ്. ഇലക്ട്രിസിറ്റി ഞാൻ കണ്ടിട്ടില്ല, പേടിയാണ്. ഇപ്പോഴോ ഈ 3 വയസ്സുകാരി ഇതുണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കുള്ളൂ. പണ്ട് മുറുക്കാൻ ചെല്ലാൻ വെച്ച് മുറുക്കുന്നവരെ കണ്ടിട്ടില്ലേ, വെറ്റിലെ ഇങ്ങനെ എടുത്ത് എൻ്റെ അറ്റം ഇങ്ങനെ എടുത്ത് ഒട്ടിച്ച് ഈ വിരലുകൊണ്ട് ഇങ്ങനെയൊക്കെ ഈ ഞരമ്പൊക്കെ കളഞ്ഞതിന് ശേഷം ചുണ്ണാമ്പെടുത്ത് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തുടച്ച് മറിച്ച് മറക്കി ഒരു കഷ്ണം അടക്കിയെടുത്തിട്ട് വെറ്റിലെയും കൂടെ വെച്ച് ചവച്ച് ഒരു നീട്ടിയൊരു തുപ്പും തുപ്പിയിട്ട് ബാക്കി മുഴുവൻ ഇറക്കും. അല്ലെങ്കിൽ വായിക്കത്ത് ഇങ്ങനെ ഒതുക്കി വെച്ചേക്കും. അത് നമ്മൾ നദി മലയാളം തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ കൊരട്ടിൽ ഒതുക്കി വെച്ചേക്കും. ഞാൻ കൊരട്ടിൽ വെച്ചിട്ടുണ്ട് നോക്കിക്കൊന്നു വെച്ചാൽ ഓർത്ത് വെച്ചിട്ടുണ്ടെന്നർത്ഥം. ഒക്കെ നമ്മുടെ തനി മലയാളം വാക്കുകളാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ചെയ്യുന്നതോ, പണ്ട് കാരണവർ ചുണ്ണാമ്പ് താഴോട്ടാണ് വിളിച്ചെങ്കിൽ അവനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് സ്വൈപ്പിംഗ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും എത്താൻ സാധിക്കുന്നു. കാരണം എന്താ? ഈ ഉപകരണം നവീകരിക്കപ്പെട്ടതുകൊണ്ടാണ്. അങ്ങനെ അനുനിമിഷം നവീകരിക്കപ്പെടുന്നത് കൊണ്ടാണ് നമ്മൾ മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തരായി നിൽക്കുന്നത്. മറ്റ് ജീവികൾ പലതും ഇതുണ്ടാക്കിയിട്ടുണ്ട്, ഉപകരണം ഉണ്ടാക്കുന്നുണ്ട്. തേനീച്ചക്കൂട് അനനുകരണീയമല്ലേ? അതുപോലൊരു കൂട് നമുക്കുണ്ടാക്കാൻ പറ്റുമോ? കേരളം കണ്ട ഏറ്റവും വലിയ ശില്പിയാണ് ലാറി ബേക്കർ. അദ്ദേഹത്തിന് പോലും ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ തേനീച്ച എന്നാ ഉണ്ടാക്കിയത്? എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ തേനീച്ച ഇതേവരെ? ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനെ വികസിപ്പിക്കാൻ, നവീകരിക്കാൻ സാധിക്കും. നവീകരിക്കാത്തതുകൊണ്ട് തേനീച്ചയുടെ ബുദ്ധി വികസിച്ചില്ല. ബുദ്ധി വികസിച്ചില്ലാത്തതുകൊണ്ട് ജന്മഗുണം കൊണ്ട് ഇപ്പോഴും ചാളുകയും വെച്ച് ഈ പൂങ്കുളിലെ പൂമ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ കൂടുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിർമ്മാണ വസ്തുക്കൾ, നിർമ്മാണ രീതി ഒരുപാട് മാറിയിട്ടും കാക്ക ഇപ്പോഴും കൂടുണ്ടാക്കുന്ന പഴയ തന്നെ കെട്ടുകമ്പി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഈ ശിവൊക്കെ കുടിക്കുക, മറ്റേ ജ്യൂസൊക്കെ കുടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതൊക്കെ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ശൈലിയിലും വല്ല മാറ്റവും വരുത്തിയോ? ഒരു മാറ്റവും വരുത്തിയില്ല. എന്താ കാര്യം? ചില ജീവികൾ ഉപകരണങ്ങൾ ഉണ്ടാക്കുമെങ്കിലും അവയെ കാലോചിതമായി ആവശ്യാനുസരണം നവീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ സാധിക്കുന്നവനാണ് ഹോമോസാപ്പിയൻ. അതുകൊണ്ടാണ് അവൻ വൈസ് മാൻ ആയത്. അവൻ ബുദ്ധിയുള്ള ജീവി എന്ന് പറയാൻ കാരണം ഈ ഉപകരണങ്ങൾ ഉണ്ടാക്കുകയും അവ ആവശ്യാനുസരണം നവീകരിക്കുകയും ചെയ്തുകൊണ്ടാണ്. അങ്ങനെയാണ് 70,000 വർഷങ്ങൾക്ക് മുമ്പ് സാഫയിൽ നിന്നും തിരിച്ച ഈ മനുഷ്യൻ. നിങ്ങൾ മാപ്പിലേക്ക് നോക്കുക, ആഫ്രിക്കയുടെ വടക്കേ അറ്റത്തു കൂടെ മൊറോക്കോ, ടുണീഷ്യ, അൾജീരിയ, ഈജിപ്റ്റ്, സൂയസ് കരയിടുക്ക്, പലസ്റ്റീൻ, അവിടെ നിന്ന് നേരെ കിഴക്കോട്ട് വന്നാൽ ഇപ്പോഴത്തെ ഇറാഖ്, പഴയ മെസപ്പൊട്ടേമിയ, അവിടെ നിന്ന് തീരുന്ന പേർഷ്യൻ തീരം, പേർഷ്യയുടെ തീരത്തൂടെ വന്നാൽ ഇന്ത്യയുടെ അടുത്ത് ബലൂചിസ്ഥാനിലെത്തും. തന്നല്ലോ. ഇനി വേറൊരു കൂട്ടിൽ സൂയസ് കരയിടുക്ക് കഴിഞ്ഞിട്ട് സൗദി അറേബ്യയുടെ, അറേബ്യൻ പെനിൻസുലയുടെ തീരത്തുകൂടെ കയറി തിരിഞ്ഞു വന്ന് എവിടെ എത്തി? നമ്മുടെ ഗൾഫിൽ വീണ്ടും എത്തി. ഇറാഖിൻ്റെ അവിടെ എത്തി. അവിടെ നിന്ന് ആ നേരെ വീണ്ടും ഇന്ത്യയിലേക്ക് വരുന്ന പാതയിൽ ഒത്തുചേർന്നു. കൊല്ലം ജംഗ്ഷൻ എന്ന് പറയുന്ന പോലെ കൊല്ലൂർ വരുന്ന വണ്ടി, ഇവിടുന്ന് പോകുന്ന വണ്ടി അവിടെ സംഗമിക്കും. വേറൊരു കൂട്ടർ മൊറോക്കോയുമായിട്ട് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ കിടക്കുന്ന യൂറോപ്യൻ ഉപദ്വീപാണ് സ്പാനിഷ് പെനിൻസുല. പഴയ റോമൻ ചരിത്രത്തിൽ പറഞ്ഞ ഇസ്പാനിയോള, സ്പെയിൻ. ആ സ്പെയിൻ വഴി കടന്ന് ഇറ്റലിയിലെത്തുന്നു. തീരപ്രദേശം വഴിയാണ്, ഉൾനാട്ടിലേക്ക് വളരെ അപൂർവമേ പോവുള്ളൂ. തീരപ്രദേശം വഴി കടൽ കണ്ടാണ് യാത്ര. കാരണം യാത്രാ സൗകര്യം അതാണ്. അത്യാവശ്യം വള്ളങ്ങളോ വല്ലതും ഉപയോഗിക്കേണ്ടി വന്നാലും സൗകര്യം ഈ വെള്ളത്തെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇറ്റലി, ഗ്രീസ്, അത് കഴിഞ്ഞ് ഇന്നത്തെ ടർക്കിയുടെ ഭാഗമായിട്ടുള്ള കരിങ്കടലിലേക്ക് പ്രവേശിക്കാം. മധ്യധരണ്യാഴിയിൽ നിന്ന് കരിങ്കടലിലേക്ക്, നിങ്ങൾ മാപ്പിൽ നോക്കിയത് എൻ്റെ മുഖത്ത് നോക്കിയാൽ വീശ മാത്രമേ ഉള്ളൂ, മാപ്പിൽ നോക്കണം. മധ്യധരണ്യാഴി, മെഡിറ്ററേനിയൻ, ആഫ്രിക്കയുടെ വടക്ക്, യൂറോപ്പിൻ്റെ തെക്ക് കിടക്കുന്ന കടലാണ് മെഡിറ്ററേനിയൻ, സറൗണ്ടഡ് ബൈ ടെറിട്ടറീസ്. അത് കരിങ്കടലിലേക്ക് കയറുന്നതിന് രണ്ട് ചെറിയ തുറമുഖങ്ങളുണ്ട്, ഡാർഡനൽസ് ആൻഡ് ബോസ്ഫറസ് എന്ന് പറയും. നിങ്ങളിത് പഠിച്ചിട്ടില്ല, ഞങ്ങൾ പ്രീഡിഗ്രിക്ക് പഠിച്ചതാണ്. ഡാർഡനൽസ് ആൻഡ് ബോസ്ഫറസ് ആ ദ്വീപിലൂടെ കടന്ന് അപ്പുറത്ത് കഴിഞ്ഞാൽ കരിങ്കടലിലെത്തി. കരിങ്കടലിൻ്റെ വടക്ക് ഭാഗം പഴയ ക്രിമിയ, ക്രിമിയൻ യുദ്ധം, ഫ്ലോറൻസ് നൈറ്റിംഗേൽ കേട്ടിട്ടുണ്ട്, പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗം, ബൈലോറഷ്യ എന്നൊക്കെ പറയുന്ന സ്ഥലം, അവിടെ ഇപ്പോഴത്തെ യുദ്ധം നടക്കുന്ന ഉക്രൈൻ, അതുവഴി പോകാം, മധ്യേഷ്യയിൽ പ്രവേശിക്കാം. തെക്കേ തീരത്തുകൂടെയാണെങ്കിൽ കരിങ്കടലിൻ്റെ തീരത്തുകൂടെ പഴയ തുർക്കിയുടെ ഭാഗത്തുകൂടെ അഫ്ഗാനിസ്ഥാനിൽ വരാം.
അഫ്ഗാനിസ്ഥാനിൽ വന്നാൽ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറായി അതുവഴി നേരെ ചൈനയെ കടക്കാം. മതിൽ കെട്ടുന്നതിന് മുമ്പ് ചൈനീസ് സൈന്യത്തിലൊക്കെ പിന്നീടാവുണ്ടായ അതുവഴി കടക്കാം. അതുവഴി നേരെ മംഗോളിയ വഴി സൈബീരിയയിലെത്താം. നമ്മുടെ തെക്കോട്ട് പോയവന്മാർ ഇന്ത്യയുടെ തീരം ചുറ്റി, കന്യാകുമാരി ചുറ്റി, ബംഗാൾ ഉൾക്കടലിൽ ചുറ്റി, മ്യാൻമാർ വഴി, മലേഷ്യ വഴി, സൗത്ത് ചൈന വഴി, ജപ്പാൻ്റെ അപ്പുറത്തെ ചൈന തീരത്തുകൂടെ നേരെ കൊറിയ വഴി അങ്ങ് വ്ളാഡിവസ്റ്റോക്കിൽ എത്തി, സൈബീരിയയിലെത്തി, ബെറിങ് കടന്ന് അപ്പുറത്തെ അലാസ്കയിൽ പ്രവേശിച്ചു. ഇന്നേക്ക് 16,000 വർഷം മുമ്പെന്നാണ് അവിടുന്ന് കിട്ടിയ ഡി എൻ എ പഠനം തെളിയിക്കുന്നത്. 16,000 വർഷങ്ങൾക്ക് മുമ്പ് നേരെ തെക്കോട്ട് വച്ച് പിടിച്ചു. വടക്കേ അമേരിക്കയുടെ പടിഞ്ഞാറേ തീരം മുതൽ കാനഡ, യു എസ് എ, അതിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ സംസ്ഥാനമായ കാലിഫോർണിയ, പിന്നെ ഇപ്പോൾ പറയുന്ന മെക്സിക്കോ, അതുവഴി നമ്മൾ പാൻ അമ എന്ന് പറയുന്ന പനാമ തുടങ്ങി പറ്റി ദക്ഷിണ അമേരിക്കയിൽ പ്രവേശിച്ച് ഏറ്റവും തെക്കേ അറ്റത്തെ ചിലി വരെ എത്തി. 1,000 വർഷമെടുത്തു എന്നാണ്. അലാസ്കയിൽ നിന്നും ചിലിയുടെ തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തിന് 1,000 വർഷമെടുത്തു എന്നാണ് രേഖപ്പെടുത്തുക. കാരണം ഡി എൻ എയുടെ ഡേറ്റിംഗ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്? അപ്പോൾ ലോകം മുഴുവൻ വിന്യസിച്ച ആധുനിക മനുഷ്യൻ, യൂറോപ്യന്മാർ ആഫ്രിക്ക കണ്ടുപിടിച്ചു അല്ലെങ്കിൽ അമേരിക്ക കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ യൂറോപ്യന്മാർ എവിടുന്നാണ് വന്നത്? നമ്മൾ ഇന്ത്യക്കാരാരാ? ആര്യന്മാരും ബ്രാഹ്മണരും സവർണരും അവരുണ്ടല്ലോ, എല്ലാം കാപ്പിരികളുടെ മക്കളാണ്. ആഫ്രിക്കക്കാരെ പൊതുവിൽ പണ്ട് കളിയാക്കി പറഞ്ഞിരുന്ന, നിന്നാപൂർവം പറഞ്ഞിരുന്നൊരു വാക്കാണ് കാപ്പിരി. എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു യാത്രാവിവരണ ഗ്രന്ഥത്തിൻ്റെ പേരെന്താ? കാപ്പിരികളുടെ നാട്ടിലെന്നാണ്. ആഫ്രിക്കയിൽ പോകുന്നതാണ് കറുത്തവർക്കക്കാരെ, കാരണം മണ്ണിൻ്റെ നിറം കറുപ്പായതുകൊണ്ട് ആ അവിടുത്തെ ജനങ്ങളും ആ നിറമായി ചെന്നപ്പെടുന്ന മണ്ണിൻ്റെ അല്ലെങ്കിൽ കാലാവസ്ഥയുടെയും മണ്ണിൻ്റെയും നിറമാണ് മനുഷ്യനും കിട്ടുക. ചൈനക്കാർ മഞ്ഞയാവാൻ കാര്യം എന്താ? മഞ്ഞ നദി എന്നാണ് പറയുന്നത്. അവിടുത്തെ മണ്ണം കലങ്ങി ഒഴിയുമ്പോൾ മഞ്ഞ അരച്ച് വെച്ചോലെ ഇരിക്കും. നമ്മളൊക്കെ നല്ല വെളുത്ത കുട്ടി എന്ന് പറഞ്ഞാൽ പേപ്പർ പോലെ വെളുത്തേന്നല്ലേ അർത്ഥം. ബ്രൗൺ ആണ് നമ്മൾ, യെല്ലോയിഷ് ബ്രൗൺ ആണ് നമ്മൾ ഏറ്റവും നല്ല വെളുത്ത കുട്ടി. സൈപ്പനെ കണ്ടാൽ ശരിക്കും ഈ നേത്രക്കാ പോഞ്ഞു വെച്ചിട്ട് എടുത്തോലെ ഇരിക്കും, വെളുവിളായിട്ട്, വൈറ്റ് മാൻ അങ്ങനെ പറയും. അപ്പോൾ ലോകം മുഴുവൻ ഇവരെ വന്യസിച്ചു. 17,000 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി 65,000 വർഷങ്ങൾക്ക് മുമ്പ് ബലൂചിസ്ഥാനിലെത്തി എന്നാണ്. അവിടെ വച്ചാണ് അവർ കൃഷിയിലേക്ക് വരുന്നത് എന്ന് വച്ചാൽ അവർ ന്യൂ സ്റ്റോണേജിലേക്ക് വരുന്നത്. ന്യൂ സ്റ്റോണേജിലേക്ക് നമ്മൾ പറയും നിയോലിത്തിക് റെവല്യൂഷൻ എന്നൊക്കെ പറയുമല്ല. ആ റെവല്യൂഷൻ എന്ന് പറയുന്നത് ഡൊമസ്റ്റിക്കേറ്റിംഗ് ദ വൈൽഡ്, വന്യമായ എന്തിനേയും ഗ്രാമ്യമാക്കുക. അത് മൃഗങ്ങളായാലും വിത്തായാലും സസ്യമായാലും നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നു. കാട്ടുനെല്ല് നാട്ടുനെല്ലാവും, കാട്ടുകാള നാട്ടുകാളയാവും, അങ്ങനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തു. ആ കാലം വരുന്നത് ഏതാണ്ട് 65,000 വർഷങ്ങൾക്ക് മുമ്പാണ്. അവരുടെ പിൻഗാമികളാണ് സിന്ധിലെത്തി, ബലൂചിസ്ഥാൻ വഴി സിന്ധിലെത്തി, വീണ്ടും കുറേ കാലം ഇങ്ങനെ അടയിരുന്ന് തപസ്സിരുന്നതിന് ശേഷം സൈന്ധവ സംസ്കാരം ഉണ്ടാക്കുന്നത്. മൊറോക്കോന്ന് തിരിച്ചവനാണ് ഈജിപ്ഷ്യൻ സംസ്കാരം ഉണ്ടാക്കിയത്. അവൻ തന്നെയാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരവും ഉണ്ടാക്കിയത്. അവൻ തന്നെയാണ് ഇന്ത്യൻ സംസ്കാരവും ഉണ്ടാക്കിയത്. അവർ തന്നെയാണ് ചൈനീസ് സംസ്കാരവും ഉണ്ടാക്കിയത്. എല്ലാം ഒരു ജനുസിൽ പെടുന്നവയാണ്. അപ്പോൾ മനുഷ്യവിന്യാസം, മൈഗ്രേഷൻ ഓഫ് ദ ഹോമോ സാപ്പിയൻ തുടങ്ങുന്നത് എവിടുന്നാണ്? ആ മൊറോക്കോയിൽ നിന്നാണ്. അതിനു മുമ്പ് നമ്മൾ ഓൾഡ് അല്ലെങ്കിൽ എന്താ പറയുന്നത്, പാലിയോലിത്തിക് എന്ന് പറയുന്നൊരു കാലമൊക്കെ ഉണ്ട്. 26,00,000 വർഷം മുമ്പെന്നാണ് പറയണേ, 2.6 മില്യൺ ഇയേഴ്സ് അഗോ എന്നാണ്. 26,00,000 അന്ന് ചെറിയ കല്ലൊക്കെ കൈ കൊണ്ടുനടക്കാൻ അവർ പഠിച്ചു, ചിമ്പാൻസിയെ പോലെ. ചിമ്പാൻസി തന്നെ കൈ കൊണ്ടുനടക്കാനൊക്കെ പഠിച്ചു. അത് പക്ഷേ മാറ്റങ്ങൾ വരുത്താൻ അതിന് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പം അടുത്ത കാലത്തൊരു പഠനം പറയുന്നത് എത്യോപ്യയിൽ നിന്ന് കുറേ വർഷങ്ങൾ കണ്ടെത്തിയ ഒരു ഫോസിൽ, മറ്റൊരു ഫോസിലിൻ്റെ പിന്നെ ഡേറ്റിംഗ് നടത്തിയപ്പോൾ അത് 33,00,000 വർഷത്തിൻ്റെ പഴക്കമുണ്ട്, 3.3 എന്നും പറയുന്നുണ്ട്. അത് വേരിങ് ആണ്. നമുക്കത് അങ്ങനെ നമ്മൾ ചാട്ടിയും പിടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ 33 തെളിയിച്ചിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ അങ്ങനെയൊന്നും വേണ്ട. ഇതൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാണ്. കുറച്ച് ശാസ്ത്രീയമായ തെളിവുകളുടെ സഹായത്തിൽ നമ്മൾ ബാക്കിയൊക്കെ ഊഹം വച്ചിട്ടായി പറയുന്നത്. അതാണ് രീതി. അത് പിന്നീട് താണു വന്ന് മെസോലിത്തിക്കാവുന്നു, മധ്യശിലായുഗം വരുന്നു. അതും കഴിഞ്ഞിട്ടാണ് പിന്നെ നിയോലിത്തിക്ക് വരുന്നത്. നിയോലിത്തിക്ക് വന്നിട്ടാണ് പിന്നെ മൈക്രോലിത്തിക്ക് വരുന്നത്, സൂക്ഷ്മശിലായുഗം എന്ന് പറയുന്നത്. അത് ആ നിയോലിത്തിക്ക് വരുമ്പോഴേക്കും ഹോമോ സാപ്പിയൻ ശരിക്കും ഒരു പൂർണ്ണ മനുഷ്യനായി സെറ്റിൽഡ് ലൈഫിലേക്ക് പ്രാപ്തനാകുന്നു.
സെറ്റിൽ ലൈഫ്. എന്തുകൊണ്ടാണ് ഹോമോസാപ്പിയൻ്റെ ബ്രെയിൻ വികസിച്ചത്, ബുദ്ധി വികസിച്ചത്? ഈ നിരന്തര സഞ്ചാരമാണ്. ഓരോ പ്രദേശത്ത് എത്തുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ, അവിടുത്തെ ഭൂപ്രകൃതി, അവിടുത്തെ സസ്യം. ഇവർ പിന്നെ പൊതിച്ചോറും കൊണ്ട് പോകാനുള്ള സൗകര്യമൊന്നുമില്ലായിരുന്നു. ഒരു യാത്രയല്ലേ അങ്ങ്, കിട്ടുന്നത് കഴിക്കുക. അപ്പോൾ അത് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഭക്ഷണം കഴിക്കുന്ന, അവിടുത്തെ ഭക്ഷണത്തിനനുസരിച്ച് അവരെ സ്റ്റൊമക്കിൽ ആവശ്യാനുസരണം മാറ്റം വരുത്തും, വരും. അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നതാണ്. നമ്മൾ പതിവായിട്ട് രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ച് ശീലിച്ചവൻ ഒരു ദിവസം ബ്രെഡ് കഴിക്കാം, നാട്ടിൻപുറത്തെ കർഷക തൊഴിലാളിക്ക് ബ്രെഡ് കൊടുത്താലോ, അത് ബലൂൺ കോറ്റുള്ള ഷൂന്ന് അങ്ങ് പോവും. അവൻ രണ്ട് തൂമ്പായെടുത്ത് രണ്ട് കിള കളയ്ക്കും, അത് പോയി. പക്ഷേ നേരെ മറ്റേ കുറിച്ച് ഒരു ഒന്നര അടി പുട്ടും അല്ലെങ്കിൽ ആവശ്യമായ കടലക്കറിയും കൂടി പിടിച്ചിട്ടിരുന്നാലോ, അത് സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കും. അതെന്തുകൊണ്ടാണ്? നമ്മൾ കഴിച്ച് ശീലിക്കുന്നുണ്ടാണ്. പല ആഹാരവും നമുക്കിഷ്ടമല്ല, ഇഷ്ടമല്ലാത്ത എന്തുണ്ട്? നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട്. ഇത് കഴിക്കുന്ന കുറേ പേരുണ്ടല്ലോ, അവർക്കെങ്ങനെയാണ് ഇഷ്ടമായത്? അവർ ശീലിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ നിരന്തര സഞ്ചാരം അവരെ പുതിയ പുതിയ പ്രവണതകളുമായിട്ട് ഒത്തുചേരാനും അത് പരിചിതപ്പെടാനും പരിചയപ്പെടാനും അതിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ ശാരീരികവും ബൗദ്ധികവുമായ മാറ്റങ്ങൾക്ക് വിധേയമാവാനും കാരണമായി. ഇതിൻ്റെ ഏതോ ഒരു 10,000-10,000 വർഷം മുമ്പാണ് നെല്ല് വരുന്നത്. മറ്റേക്കെ കിഴങ്ങുകൾ കിട്ടും, കായ്കനികൾ കിട്ടും, മറ്റെല്ലാം കിട്ടും. പക്ഷേ നെൽകൃഷി ആരംഭിക്കും. നെൽകൃഷി മറ്റെല്ലാ കൃഷികളിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ്. അതെന്താ? അതിന് അപാരമായ ക്ഷമ വേണം, അപാരമായ മുന്നൊരുക്കം വേണം, മണ്ണൊരുക്കം വേണം. വെള്ളത്തിലിട്ടാൽ ഏത് വിത്തും ചീഞ്ഞു പോവും അല്ലേ? പാറപ്പുറത്തിട്ടാൽ ഉണങ്ങിപ്പോ, അത് കളയില്ല. പക്ഷേ വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകുന്ന നെൽവിത്ത് ഈർപ്പമുള്ള മണ്ണിൽ മുളപ്പിച്ച് പറിച്ച് ഞാറാക്കി നട്ടുകഴിഞ്ഞാൽ വെള്ളത്തിലേ നിൽക്കാവും. കൊയ്യുന്നതിൻ്റെ തലേ ദിവസം വരെ അതിനെന്തു വേണം? വെള്ളം വേണം. അതാണ് നെല്ല്. അതിന് അപാരമായ ശേഷി വേണം, ക്ഷമ വേണം. അതിലേക്ക് വയൽ ഒഴുതുമറിക്കുന്നതിന് വേണ്ടി കന്നാലികൾ ഉപയോഗിക്കണം, മറ്റു ഉപകരണങ്ങളും. അതിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, ഒരു കാര്യം അനുഷ്ഠിക്കായിട്ട് പറയാനുള്ളത്, ഈ മൃഗങ്ങളെ വേട്ടയാടിയും കായികളിൽ പറിച്ചും വിശ്രമമില്ലാത്ത ജീവിതം നയിച്ച മനുഷ്യൻ കൃഷി തുടങ്ങിയപ്പോൾ അവിടെ കുത്തിയിരിക്കേണ്ടി വന്നു. എന്നും പോകാൻ നിവർത്തിയില്ല, വെള്ളം മടമുറിഞ്ഞു പോകണമെന്ന് നോക്കണം, ഞണ്ട് തുരന്നാൽ വെള്ളം താഴോട്ട് പോകും, ഇതൊക്കെ നോക്കി അവിടെ ഇരിക്കണം. അങ്ങനെ ക്ഷമയോടെ ഇരുന്നപ്പോഴാണ് ഈ മുകളിലത്തെ വയലിൽ നിന്ന് താഴത്തെ വയലിലേക്കും ഈ തോട്ടിലും കൂടി വെള്ളം ഇങ്ങനെ കളകളകളാന്ന് ഒഴുകിപ്പോണ കണ്ടപ്പോൾ ഇവൻ്റെ മനസ്സിൽ താളമുണ്ടായത്. വിശ്രമവേളയാണ് അവൻ്റെ മനസ്സിൽ താളമുണ്ടാക്കിയത്, ഇവൻ്റെ കരവിരുതുണ്ടാക്കിയത്, ചിത്രത്തിനൊക്കെ അല്ലെങ്കിൽ നൃത്തം ചെയ്യാനോ ഒക്കെ പ്രവണതയുണ്ടാക്കിയത്. ഇതിന് മലയാളത്തിലെ വന്നത് വൃത്തം പോലും ഈ താളത്തിൽ നിന്ന് വന്നതാണ്. മലയാള ഭാഷയിലെ വൃത്തമുണ്ടല്ലോ, വൃത്തം ഒരു താളമാണ്. കവിത എഴുതുന്നതിലെ ഒരു താളമാണ് വൃത്തം. നദോന്നത തനി മലയാളിയാണ്. എന്താണത്? വഞ്ചിപ്പാട്ടിന് വേണ്ടി എഴുതുന്നതാണ്. വഞ്ചിപ്പാട്ട് മാത്രമേ അതിൽ എഴുതിയിട്ടുള്ളൂ. എന്താ വഞ്ചിപ്പാട്ടിൻ്റെ പ്രത്യേകത? നിങ്ങൾ വെള്ളത്തിൽ സഞ്ചരിക്കും, ഒരു വള്ളത്തിൽ വെള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊങ്ങിയും താണും, പൊങ്ങിയും താണും ഇല്ലേ പോവുള്ളൂ. നദവും ഉന്നതവും, നദം താഴെ ഉന്നതം, അതാണ് അത്. അത് ആ താളത്തിൽ വേണം കവിത ചൊല്ലാൻ. നമ്മളെല്ലാം കാണാമെന്ന് പറഞ്ഞാൽ ഒക്കില്ല. നമ്മൾ കവിത എങ്ങനെ ചൊല്ലുന്നു, എങ്ങനെ മനസ്സിലാക്കുന്നു. പക്ഷേ താളത്തിന് ചൊല്ലിയാലോ, ആ താളത്തിന് ചൊല്ലിയാണ് എൻ്റെ ഈണ മനസ്സിൽ നിൽക്കുന്ന. നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഓർത്തു വയ്ക്കാനും പറ്റും. അത് കാണാപ്പാടമെന്നല്ല പറയേണ്ടത്, മനപ്പാടം. നമ്മൾ പള്ളിക്കൂടത്തിൽ ഇപ്പോൾ അത് വേണ്ട, കവിത പഠിക്കണ്ടല്ലോ നിങ്ങൾക്ക്. ഒന്നും മണ നിങ്ങൾക്ക് അതങ്ങനെ പഠിച്ചു തന്നാലോ? ഞങ്ങളൊക്കെ എന്തുമാത്രം പഠിച്ചതാ പഠി, അത് ഒരു വരി പറഞ്ഞുപോയ അടി ഒന്ന്. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് കോമ ഇട്ടാത്ത മാർക്ക് പോയി, കോമ ഇട്ടില്ലെങ്കിലും മാർക്ക് പോകും. ഫ്രം അവിടെ കോമ വേണ്ട എന്നാണ് ഇംഗ്ലീഷ് സാർ പറഞ്ഞത്. അറിയാം, അത് കോമ ഇട്ടുപോയി, മാർക്ക് അരമാർക്ക് പോയേ. അവസാനം യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എഴുതി, അവിടെ കോമ ഇട്ടില്ല, ഇടണമെന്നാ സാറ് പറഞ്ഞു, മറന്നു. അപ്പോൾ ഒരു മാർക്ക് അങ്ങനെ തന്നെ പോയി കിട്ടി. പിന്നെ നല്ല ഒന്നാന്തരം ഇംഗ്ലീഷ് അല്ലേ, അതുകൊണ്ട് മാർക്ക് ബാക്കിയും പോയി. പക്ഷേ ഇപ്പം പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അക്ഷരത്തെറ്റിനൊന്നും മാർക്ക് കുറയ്ക്കില്ല. ഉദ്ദേശശുദ്ധിക്ക് മാർക്ക് കൊടുക്കണം എന്നാണ്. ഗൾഫിൽ നിന്നും അച്ഛൻ്റെ കുത്തു വന്നു. അച്ഛൻ്റെ കുത്ത് വരൂല എന്നുള്ള ഉറപ്പാണ്. എന്തായാലും അപ്പം ചെയ്യുന്ന ഈ കുഞ്ഞ് എന്താ കുട്ടി എന്താ ഉദ്ദേശിച്ചത്? അച്ഛൻ്റെ കത്ത് മാർക്ക് കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ പരുവത്തിലായത്. നിങ്ങൾക്ക് ഇംഗ്ലീഷും മലയാളവും അറിയാതായത്, ഹിന്ദിയുടെ കാര്യം പറയും വേണ്ട. നിങ്ങൾക്ക് നല്ല ഇംഗ്ലീഷും അറിഞ്ഞുകൂടാ, നല്ല മലയാളവും അറിഞ്ഞുകൂടാ എന്ന് ഞാൻ പറയുന്നതിൽ നിങ്ങൾ എന്നോട് ക്ഷോഭിക്കരുത്. ഞാൻ പരീക്ഷണത്തിനൊന്നും പോകുന്നില്ല, എങ്കിൽ നിങ്ങളെ കുഴയുള്ളൂ. അതുകൊണ്ട് ഞാൻ പരീക്ഷണത്തിന് പോകുന്നില്ല. പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഷ കൈവശമുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആശയം കേൾക്കുന്നവന് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
ബൊമ്പാസി സ്റ്റൈലിൽ ഞാനിവിടെ വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കാസ്റ്റിംഗ് പേൾസ് ബിഫോർ സ്വൈൻ എന്ന് ഇംഗ്ലീഷിൽ വാക്കുണ്ട്. എന്താണ്? പന്നിക്ക് മുന്നിൽ പൊന്നുവിളമ്പിയതുപോലെ. അതിനെൻ്റെ ആവശ്യമൊന്നുമില്ല, അത് ഈ മൂക്കിങ്ങനെ തുറന്നിങ്ങനെ അടക്കേ ഉള്ളൂ. അപ്പോൾ കേൾക്കുന്നവന് അത് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു പിന്നെ ആശയവിനിമയക്കാരനായിത്തീരുക. അതിന് ഭാഷ വേണം, ആ ഭാഷ നിങ്ങൾ പഠിച്ചോളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പിന്നെ ഏതോ ഒരു ഘട്ടത്തിൽ വെച്ച്, നിയോലിത്തിക് റെവല്യൂഷൻ എന്ന് പറയുന്ന ഘട്ടത്തിൽ വെച്ചിട്ടാണ് കൃഷി വരുന്നത്, സെറ്റിൽഡ് ലൈഫ് വരുന്നത്. ആ സെറ്റിൽഡ് ലൈഫിൻ്റെ ഭാഗമായിട്ടാണ് നാഗരീകത വരുന്നത്.